ഹായ് ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പടം നിറച്ചതാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: വലിയ സബോള ചെറുതായി അരിഞ്ഞത്, 2 തണ്ട് വേപ്പിൻ്റെ ഇല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 4 പച്ചമുളക്, വെളുത്തുള്ളി ചെറിയതായി അരിഞ്ഞത്, 5 കഷ്ണം ചിക്കൻ ഉപ്പും മഞ്ഞളും ഇട്ട് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ച് അത് ചെറിയ ജാറിലിട്ട് നന്നായി ഗ്രൈൻഡ് ചെയ്തെടുക്കാം. പ്രിപ്പറേഷനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിൽ ഓയിൽ ഒഴിക്കാം. എന്നിട്ട് സബോള ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പിൻ്റെ ഇല ഇതിട്ട് നല്ലപോലെ വഴറ്റാം. ഈ പരുവമാകുമ്പോൾ ഒരു പകുതി വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾ പൊടി ഇടാം. പകുതി സ്പൂൺ മല്ലിപ്പൊടി, ഒരു പകുതി സ്പൂൺ മുളക് പൊടി. നമുക്കിതിൽ ഗരം മസാല, ഇച്ചിരി കുരുമുളക് പൊടിയും ചേർക്കാം. ഗരം മസാല ഒരു ചെറിയൊരു സ്പൂൺ ചേർത്തു. അതുപോലെ തന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തു. ഇതിലേക്ക് നമ്മുടെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചിക്കനിൽ ഉപ്പ് ഇട്ടിരിക്കുന്നതാണ്, എന്നാലും ഒരല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഒരല്പം ഉപ്പ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം കൂടിയും വെളിച്ചെണ്ണ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ പാനിൽ എണ്ണ ഒഴിച്ച് വെച്ചേക്കാണ്, അത് ചൂടാവട്ടെ. നമ്മളൊരു പപ്പടം എടുത്തു. അതിൽ നമ്മുടെ പപ്പടത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്കിതിൽ നിറയ്ക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം വെച്ച് നമുക്കിത് പതുക്കെ പതുക്കെ ഒട്ടിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ കയറും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിങ്ങനെ ചെരിച്ച് പിടിച്ച് ഇതിൻ്റെ എണ്ണ മുഴുവൻ കളഞ്ഞിട്ട് എടുക്കാം. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. 4 മണി പലഹാരം. നമുക്ക് ക്രിസ്പിയാണ്. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് പരീക്ഷിച്ച് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.